സ്തുതി ആയിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്ന ദൈവവചനമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5:3. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദാരിദ്ര്യം എന്ന വാക്ക് നമുക്കത്ര സുഖമുള്ള പദമല്ല, കേൾക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പദമാണ്. രണ്ട് തരത്തിലുള്ള ദാരിദ്ര്യമുണ്ട്. ഒന്ന് ഭൗതികമായിട്ടുള്ള ദാരിദ്ര്യം, രണ്ട് ആത്മീയമായിട്ടുള്ള ദാരിദ്ര്യം. ഭൗതികമായിട്ടൊരു വ്യക്തി ദരിദ്രനാവുന്നത് ആ വ്യക്തി ധനത്തെയും അതേപോലെ തന്നെ വസ്തുക്കളെയും സ്നേഹിച്ചു തുടങ്ങുമ്പോഴും, വസ്തുവും ധനവും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയാൽ അതിനർത്ഥം ആ വ്യക്തി ദരിദ്രനായി മാറുന്നു എന്നുള്ളതാണ്. എന്നാൽ അതിൽ നിന്ന് വിഭിന്നമായിട്ട് ആ ധനത്തിനും അതേപോലെ തന്നെ വസ്തുക്കൾക്കും പ്രാധാന്യം കൊടുക്കാതെ വ്യക്തി ജീവിതത്തിന് വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങുന്നു, അതിനർത്ഥം ആ വ്യക്തിയിൽ ആത്മീയമായ ദാരിദ്ര്യം അനുഭവപ്പെടുന്നു എന്നാണ് ഈശോ നമ്മളോട് പറയുന്നത്. ആ ദാരിദ്ര്യത്തെക്കുറിച്ച്, ആത്മീയമായിട്ട് ദാരിദ്ര്യത്തിന് വേണ്ടി ഓരോ വ്യക്തികളും പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു, ജീവിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ആത്മീയമായ ദാരിദ്ര്യം? നമുക്കറിയാം, ഒരു വെള്ളത്തിലേക്ക് ഒരു പാത്രം മുക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വായു പോകുന്നതനുസരിച്ച് അതിലേക്ക് വെള്ളം നിറയുവാനായിട്ട് തോന്നും. അതേപോലെയാണ് ഓരോ മനുഷ്യരിലും അഹം, സ്വാർത്ഥത എത്രമാത്രമുണ്ടോ അത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ദാരിദ്ര്യരൂപി, അതായത് സ്വർഗരാജ്യം, ഈശോയുടെ സാമീപ്യം ഓരോ വ്യക്തിയിലും ഉണ്ടാക്കും. അതിനു വേണ്ടിയിട്ടാണ് ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. ഒരിക്കലും മദർ തെരേസയോട് ചോദിച്ചു, ആരാണ് താങ്കളുടെ പിൻഗാമിയായിട്ട് വരുന്നതെന്ന്. മദർ തെരേസ പറഞ്ഞു, എന്നേക്കാൾ ശൂന്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആത്മീയമായിട്ട് ദരിദ്രം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ശൂന്യതയാണ്, ഒരു ഇല്ലായ്മയാണ്. എന്നിൽ നിന്ന് സ്വാർത്ഥത എപ്പോൾ പോകുന്നു അപ്പോൾ ഞാൻ അനുഭവിക്കുന്നതാണ് ആ ശൂന്യത, സ്വാർത്ഥത ഇല്ലാതാവുന്ന അവസ്ഥ. മത്തായി സ്ലീഹായെ നോക്കാം. അദ്ദേഹം ചുങ്കക്കാരനായിരുന്നപ്പോൾ ചുങ്കസ്ഥലത്ത് അദ്ദേഹം ഇരുന്നു എന്നുള്ളതാണ്. അതായത് എന്തിൻ്റെയൊക്കെയോ മുകളിൽ അദ്ദേഹം ഇരിക്കുകയായിരുന്നു. തൻ്റെ അഹം, തൻ്റെ സ്വാർത്ഥത ഇവയുടെയെല്ലാം മുകളിലാണ് അദ്ദേഹം ഇരുന്നത്. പക്ഷേ ഈശോ ഒന്ന് വിളിക്കുകയാണ്. തയ്യെ വിളിച്ചപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് പോകുന്നു, ഈശോയെ അനുഗമിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഈശോയെ അനുഗമിക്കാനായിട്ട് അദ്ദേഹം എഴുന്നേറ്റപ്പോൾ അദ്ദേഹം തൻ്റെ സ്വാർത്ഥതയിൽ നിന്ന്, തൻ്റെ അഹത്തിൽ നിന്നാണ് എഴുന്നേറ്റത്. അതാണ് നമ്മളിലും വേണ്ടത്. നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരമാകാം, സ്വാർത്ഥതയാവാം, ഞാനെന്ന ഭാവമാവാം, വസ്തുക്കളോടുള്ള ഭ്രമമാവാം, അങ്ങനെ എന്തും നമ്മുടെ ഉള്ളിൽ ദൈവരാജ്യം പ്രവേശിക്കുവാനായിട്ട് തടസ്സം നിൽക്കുന്ന എന്തും നമുക്ക് എതിരായിട്ട് നിൽക്കുകയാണ്. മറിച്ച് അതിനെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റുകയാണെങ്കിൽ അവിടെ സ്വർഗരാജ്യത്തിന് പ്രവേശിക്കുവാനായിട്ട് സാധിക്കും. ഇന്നേ ദിവസം നമ്മളുമായിട്ട് വചനം പങ്കുവച്ച സ്നേഹമോൾക്ക് പ്രത്യേകം നന്ദി പറയുന്നു. വചനം വളരെയധികം കാണാതെ പഠിക്കുന്ന ഒരു കുട്ടിയാണത്. പ്രത്യേകം നമുക്ക് ഓർക്കാം, പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ വചനം വായിക്കണം, വചനം പഠിക്കണം, വചനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. എല്ലാവരെയും ഈശോ സമർത്ഥമായി അനുഗ്രഹിക്കും.